2018 മോഡൽ ഡോമിനറിൻ്റെ ബെല്ലിപ്പാനാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. ഇതാണ് നമ്മുടെ ഡോമിനറിൻ്റെ ബെല്ലിപ്പാൻ. വെൽക്കം ബാക്ക് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറയുന്നത്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെയാണ്. നമ്മൾ ഡോമിനർ 400 ബെല്ലിപ്പാൻ എങ്ങനെ NS200 സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് ഫിറ്റ് അല്ല കേട്ടോ, ഡയറക്റ്റ് ഫിറ്റ് അല്ല. കുറച്ച് വെൽഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ സ്റ്റോക്കായിട്ട് വരുന്ന ബെല്ലിപ്പാൻ്റെ ആ ഒരു നട്ടിൻ ബോൾട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി വരും കേട്ടോ. സിമ്പിളായിട്ടേ ഉള്ളൂ, ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, സിമ്പിളാണ് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ. കുറച്ചൊന്ന് ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഡോമിനർ 400 ബെല്ലിപ്പാൻ നമ്മുടെ NS200 സെറ്റ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഗൈസ്. അപ്പോൾ ഇത് നമ്മളെ NS200 സ്റ്റോക്കായിട്ട് വരുന്ന ബെല്ലിപ്പാനാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വരുന്നതെന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്റ്റോക്കായിട്ട് ഉണ്ടായിരുന്നതിൻ്റെ ആ ഒരു ക്ലാമ്പാണ്, ആ ഒരു പീസാണ് ഈ പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോയേക്കുന്നത് ഈ ഒരു പീസ് ഇവിടെ കട്ട് ചെയ്തിട്ടില്ല. ഇത് പഴയ നമ്മുടെ ബെല്ലിപ്പാൻ്റെ ആ ഒരു സ്ക്രൂ വരുന്ന പോർഷനാണ്. അതിൻ്റെ ഇവിടെയും ഒരു പോർഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോമിനറിൻ്റെ ആ ഒരു പീസ് ഇവിടെ തട്ടി ഇങ്ങനെ പുറത്തോട്ട് ബൾജ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഇവിടെ വെച്ച് ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഡോമിനറിൻ്റെ ബെല്ലിപ്പാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ എക്സ്ട്രാ ഒരു പീസ് ഒരു പീസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പീസ് അടിച്ചിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. വേറെ പിന്നെ ചെയ്തേക്കുന്നത് നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസും ഇപ്പം ചെയ്തതാണ് കേട്ടോ. ഈ ഒരു സെപ്പറേറ്റ് പീസ് ഇപ്പോൾ ചെയ്തതാണ്. അപ്പോൾ അതും ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഫ്രണ്ട് പോർഷന് സപ്പോർട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതും ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരെണ്ണം മാത്രം വേണമെങ്കിൽ അപ്പുറ സൈഡിലും ചെയ്യായിരുന്നു, പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നല്ല കമ്പി, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ആവശ്യം മതിയോ, വെറുതെ ആ സൈഡിൽ കുറച്ച് പാടാണ്. ഇതേപോലെ ഒരെണ്ണം കൂടെ അപ്പുറത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വലത് സൈഡിൽ മാത്രമാണ് ഈ ഒരു സപ്പോർട്ടിന് വേണ്ടി ഒരു കമ്പി വെൽഡ് ചെയ്ത് വെച്ചേട്ടാ. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി നല്ല കട്ടിങ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നിൽ തന്നെ നല്ല സപ്പോർട്ടായിട്ട് ഇരുന്നോളും, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഇടത് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും സെയിം തന്നെയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു സ്റ്റോക്കായിട്ട് വരുന്ന ആ കമ്പിയുടെ കൂടെ തന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ സെപ്പറേറ്റ് ഇവിടെ ഒരു പീസ് വെച്ചിട്ട് സ്റ്റോക്കായിട്ടിരുന്ന ആ ഒരു പീസ് തന്നെയാണ് ഇവിടെ വെൽഡ് ചെയ്ത് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് സപ്പോർട്ടിലാണ് നമ്മൾ ഡോമിനറിൻ്റെ ഒരു ബെല്ലിപ്പാൻ ഇപ്പോൾ NS സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത്ര പോർഷൻ മാത്രം മതി, നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഗ്രൈൻഡ് ചെയ്ത ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ സിൽവർ കളറായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് പുറമേ കാണുമ്പോഴത്തേക്കും ചെറിയ വൃത്തിയായിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അതിൽ നമ്മുടെ സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ബ്ലാക്ക് മാറ്റ് ഫിനിഷിൻ്റെ ഒരു ബ്ലാക്ക് സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ ഗ്രൈൻഡ് ചെയ്തേക്കുന്ന ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, ഈ പോർഷൻ ഒന്ന് ബ്ലാക്ക് ആക്കണം കേട്ടോ. എന്നാലേ കാണാൻ ഒരു ഫിനിഷിങ് വൃത്തിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് സ്പ്രേ പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ സ്പ്രേ പെയിൻറ്റ് അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ എഞ്ചിൻ്റെ ആ സ്ഥലത്തോട്ട് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ ന്യൂസ് പേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ പെയിൻറ്റ് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ പിന്നെ കാണാനൊക്കെ വൃത്തിയുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം അങ്ങ് സ്പ്രേ പെയിൻറ്റ് ചെയ്യാം. ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. ഇതാണ് നമ്മുടെ ഡോമിനറിൻ്റെ ബെല്ലിപ്പാൻ. ഇത് 2021 മോഡലിൻ്റെ അല്ല, ഇത് പഴയ മോഡലാണ് കേട്ടോ. നമ്മുടെ UG അല്ലെങ്കിൽ BS6 മോഡലിന് മുമ്പുള്ള നമ്മുടെ ഡോമിനർ 400 ബെല്ലിപ്പാനാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഫുൾ റെഡ് അല്ല കേട്ടോ, മാറ്റ് ബ്ലാക്കിൽ ചെറിയൊരു റെഡ് സ്ട്രിപ്പും സ്റ്റിക്കറും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പഴയതാണ്, ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാണ് ഈ ഒരു ഫിനിഷിങ്ങിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെ വെച്ച ആ ഒരു ഹോൾ സൈസിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്ക്രൂവും ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓവറോൾ ലുക്ക് ഒന്ന് കാണാൻ വേണ്ടിയിടാം. ഗൈസ്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ കേട്ടോ. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്കും കാര്യങ്ങളും ഇതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അടിപൊളിയായില്ലേ? വണ്ടിക്ക് കുറച്ചുകൂടെ ഒരു സൈസ് ഉള്ള പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല സൈസുണ്ട്. നമ്മുടെ ആ ഒരു ഡോമിനാറിൻ്റെ ബെല്ലിപ്പാൻ എന്ന് പറയുന്നത് കുറച്ച് സൈസുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചതിന് ശേഷമുള്ള NSൻ്റെ ലുക്ക് എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഞാൻ വേറൊരു ഫോട്ടോ കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത് സാധനം വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ വെച്ചതിന് ശേഷം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ. എനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ടു. വണ്ടിയുടെ ആ ഒരു മാച്ചിങ് ഉണ്ട്, വണ്ടിയുടെ ആ ഒരു ഷേപ്പുമായിട്ട് നമ്മുടെ ഈ ഒരു ബെല്ലിപ്പാന് നല്ല മാച്ചിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ റെഡും കൂടെ ആയതുകൊണ്ട് വണ്ടിക്ക് നല്ല മാച്ചായിട്ടുണ്ട് ഈ ഒരു ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോഴും. പിന്നെ സൈഡ് ആംഗിളിൽ നോക്കുമ്പോഴാണ് കുറച്ചൊരു അടിപൊളിയായിട്ട് തോന്നുന്നത് കേട്ടോ. സൈഡ് ആംഗിളിൽ നോക്കുമ്പോഴാണ് നല്ല ലുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ 2018 മോഡൽ ഡോമിനറിൻ്റെ ബെല്ലിപ്പാനാണ് കേട്ടോ ഇത്. അതിലാണ് ഫുൾ റെഡ് വരുന്നത്. ഇപ്പോഴത്തേൽ 250ക്ക് മാത്രമേ റെഡ് ഉള്ളതെന്ന് തോന്നുന്നു. 400ൻ്റെ ബ്ലാക്കും നമ്മുടെ ആ ഒരു ഗ്രീൻ കളറും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 250ക്ക് വരുന്ന ഈ ഒരു സെയിം റെഡ് ബെല്ലിപ്പാൻ എന്ന് പറയുന്നത് മാറ്റ് ബ്ലാക്ക് വന്നിട്ട് ചെറിയൊരു റെഡ് സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ NS100 നമ്മൾ ഡോമിനറിൻ്റെ ബെല്ലിപ്പാൻ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ ഒരു നട്ട് വരും. അത് നമ്മുടെ സ്റ്റോക്കിൻ്റെ ഈ പോർഷനിൽ വന്നത് ഞാൻ കട്ട് ചെയ്ത് ഇപ്പുറത്ത് വെൽഡ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് നമ്മുടെ അകത്ത് ഒറ്റ സൈഡിൽ മാത്രമേ ഇപ്പോൾ നട്ടിട്ടിട്ടുള്ളൂ. നിങ്ങൾ നോക്കുക, വേറെ എന്താണ് സ്ട്രോങ് ആണ് സാധനം. ആട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, കുലുക്കമൊന്നുമില്ല. സംഭവം നല്ല സ്ട്രോങ് ആണ്. അവിടെ ആ സൈഡിലുണ്ട്, ഈ സൈഡിൽ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ 3 ബോൾട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിർത്തിയേക്കുന്നത്. വേറെ സ്ട്രോങ് ആണ് സാധനം, വേറെ കുഴപ്പമൊന്നുമില്ല, ആട്ടോ ഇല്ല, ഷേക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമ്മളെ സ്റ്റോക്കിൻ്റെ തന്നെ സ്റ്റോക്ക് ബെല്ലിപ്പാൻ എത്ര ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടായിരുന്നു ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളും തന്നെ ഇതിനും കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ചിത്തിരി സൈസൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐ ഡി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.